നിങ്ങൾക്കായി വാർത്തയുടെ പുതിയ വാതിലുകൾ തുറന്നുകൊണ്ട് നേരിന്റെയും നേർക്കാഴ്ചയുടെയും സത്യസന്ധതയുടെയും ദേവിഷ്യൻ ദ കംപ്ലീറ്റ് ന്യൂസ് ചാനൽ യൂണിവേഴ്സ് ഓഫ് കൺസലേഷൻ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. വട്ടിയൂർക്കാവിലെ വീട്ടിൽ വെച്ചാണ് അന്ത്യം. അനിൽകുമാറിന് കൃത്യമായി ചികിത്സ കിട്ടാത്തത് വിവാദമായിരുന്നു. ഏറ്റുമാനൂരിൽ സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല കാണാനില്ല. റിപ്പോർട്ട് തേടി ബോർഡ്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാഭരണങ്ങളിൽ നിന്ന് സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല കാണാതായി. പുതിയ മേൽശാന്തി ചുമതല ഏറ്റപ്പോൾ നടത്തിയ പരിശോധനയിലാണ് മാല നഷ്ടപ്പെട്ടത് അറിഞ്ഞത്. സംഭവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തിരുവാഭരണം കമ്മീഷണർ അന്വേഷണം ആരംഭിച്ചു. ഭഗവാന്റെ വിഗ്രഹത്തിൽ സ്ഥിരമായി ചാർത്തിയിരുന്നതാണ് കാണാതായ രുദ്രാക്ഷമാല. ക്ഷേത്രത്തിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജറാണ് മാല വഴിപാടായി നൽകിയത്. വലിയ രുദ്രാക്ഷമണികളിൽ സ്വർണം കെട്ടിച്ച മാല രണ്ട് മടക്കുകളായിട്ടാണ് ചാർത്തിയിരുന്നത്. മാലയുടെ തൂക്കം സംബന്ധിച്ച് കൃത്യമായ വിവരമില്ല. ക്ഷേത്രത്തിലെ പുതിയ മേൽശാന്തിയായി പത്മനാഭൻ സന്തോഷ് കഴിഞ്ഞ മാസമാണ് ചുമതലയേറ്റത്. തൊട്ടു പിന്നാലെ തിരുവാഭരണം ഉൾപ്പെടെ പൂജാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സാമഗ്രികളുടെയും കണക്കെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്നായിരുന്നു പരിശോധന. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണറുടെയും മറ്റു ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ നടത്തിയ പരിശോധനയിൽ സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല കണ്ടെത്താനായില്ല. എന്നാൽ കണക്കിൽപ്പെടാത്ത മറ്റൊരു മാലയും കണ്ടെത്തി. വിവരം അറിഞ്ഞ് ദേവസ്വം വിജിലൻസ് പ്രാഥമിക പരിശോധന നടത്തി. തിരുവാഭരണം നഷ്ടപ്പെട്ടതിനാൽ അന്വേഷണത്തിന്റെ ചുമതല തിരുവാഭരണ കമ്മീഷണർ എസ് അജിത് കുമാറിനാണ്. അടുത്ത ദിവസം ക്ഷേത്രത്തിൽ ഇത് സംബന്ധിച്ച് പരിശോധന നടക്കും. 75 മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് നിരോധനം, കടുപ്പിച്ച് കേന്ദ്രം. പ്ലാസ്റ്റിക് നിയന്ത്രണം കടുപ്പിച്ച് കേന്ദ്ര സർക്കാർ. സെപ്റ്റംബർ 30 മുതൽ 75 മൈക്രോണിൽ കുറഞ്ഞ പ്ലാസ്റ്റിക് ക്യാരി ബാഗുകൾക്ക് നിരോധനം ഏർപ്പെടുത്തി. നിലവിൽ 50 മൈക്രോൺ ആണ് അനുവദനീയ പരിധി. 2023 മുതൽ 120 മൈക്രോണായി ഉയർത്തും. ഒറ്റത്തവണ പ്ലാസ്റ്റിക് നിർമാർജനത്തിന് സംസ്ഥാനങ്ങൾ കർമ്മസമിതി രൂപീകരിക്കണം. സംസ്ഥാനതല പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ദേശീയ തലത്തിലും കർമ്മസമിതി രൂപീകരിക്കും. പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കപ്പ്, ഗ്ലാസ്, ട്രേ, തവി, മിഠായി കവർ, ക്ഷണക്കത്ത്, സിഗരറ്റ് പാക്കറ്റ്, പ്ലാസ്റ്റിക് പതാക, മിഠായി സ്റ്റിക്ക്, ഐസ്ക്രീം സ്റ്റിക്ക്, പ്ലാസ്റ്റിക് ഇയർബഡ്, ബലൂൺ സ്റ്റിക്കുകൾ, തീൻമേശയിൽ ഉപയോഗിക്കുന്ന ഫോർക്ക്, കത്തി, സ്പൂൺ, സ്ട്രോകൾ 100 മൈക്രോണിൽ താഴെയുള്ള PVC ബാനറുകളും അടുത്ത വർഷം ജൂലൈ മുതൽ നിരോധിക്കും. തമിഴ്നാട്ടിൽ പെട്രോൾ വില 3 രൂപ കുറച്ചു, വാഗ്ദാനം പാലിച്ച് സ്റ്റാലിൻ. തമിഴ്നാട്ടിൽ പെട്രോൾ വില കുറച്ചു, ലിറ്ററിന് 3 രൂപ വീതം കുറയ്ക്കുമെന്ന് ധനമന്ത്രി PTR പളനിവേൽ ത്യാഗരാജൻ നിയമസഭയിൽ പ്രഖ്യാപിച്ചു. ബജറ്റ് പ്രസംഗത്തിലാണ് നിർണായക പ്രഖ്യാപനം. എക്സൈസ് നികുതിയാണ് കുറച്ചത്. പുതിയ വില നാളെ മുതൽ നിലവിൽ വരും. ഇതുവഴി 1160 കോടി വാർഷിക നഷ്ടം സർക്കാരിനുണ്ടാകുമെന്നും ധനമന്ത്രി അറിയിച്ചു. ഡീസൽ, പെട്രോൾ വില കുറയ്ക്കുമെന്ന് തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. കേരളത്തിൽ കോവിഡ് വ്യാപനം കടുക്കുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രി കേരളത്തിലേക്ക്. കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുന്നതിനിടെ പ്രതിരോധ നടപടികൾ വിലയിരുത്താൻ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ തിങ്കളാഴ്ച കേരളത്തിലെത്തും. മുഖ്യമന്ത്രിയുമായി സംസ്ഥാന ആരോഗ്യമന്ത്രിയുമായും ചർച്ച നടത്തും. മൂക്കിനൊടിക്കാവുന്ന കോവിഡ് വാക്സിന്റെ ആദ്യഘട്ട പരീക്ഷണം വിജയിച്ചു. രാജ്യത്ത് പ്രതിദിന കോവിഡ് കേസുകളിൽ പകുതിയിലധികവും തുടർച്ചയായി കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കും ഉയർന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് സ്ഥിതി നേരിട്ട് വിലയിരുത്താൻ കേന്ദ്ര ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ എത്തുന്നത്. കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി രാജേഷ് ഭൂഷണും NCDC മേധാവി ഡോക്ടർ SK സിംഗും മന്ത്രിക്കൊപ്പം ഉണ്ടാകും. കേരളം സന്ദർശിച്ച വിവിധ വിദഗ്ധ സമിതികളുടെ റിപ്പോർട്ടിനനുസരിച്ച് പ്രതിരോധ നടപടികൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. കണ്ടെയ്ൻമെന്റ് നടപടികളിൽ മാറ്റം വേണമെന്നും RT-PCR പരിശോധന കൂട്ടണമെന്നും വിദഗ്ധ സമിതി നിർദ്ദേശിച്ചിരുന്നു. വാക്സിൻ വിതരണവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, 3-ാം തരംഗം നേരിടാനുള്ള ഒരുക്കം എന്നിവയും കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ പരിഗണനയ്ക്ക് വരും. വടക്കു കിഴക്കൻ മേഖലയിലെ രോഗബാധ വിലയിരുത്താൻ ചൊവ്വാഴ്ച ഗുവാഹത്തിയിലേക്ക് പോകും. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് 14,744.99 കോടി രൂപ കൂടി സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചു. മൂക്കിലൊഴിക്കാവുന്ന വാക്സിന്റെ 18-ഉം 60-ഉം ഇടയിൽ പ്രായമുള്ളവരിൽ നടത്തിയ പരീക്ഷണമാണ് വിജയിച്ചത്. 2-3 ഘട്ട പരീക്ഷണങ്ങൾക്ക് അനുമതി നൽകി.
ഭാരത് ബയോടെക് ആണ് വികസിപ്പിച്ചത്. രാജ്യത്തെ ആദ്യ നേസൽ വാക്സിൻ ആണ്. കാബൂൾ ഉന്നമിട്ട് താലിബാൻ, സ്ഥിതി നിയന്ത്രണാതീതമെന്ന് ഐക്യരാഷ്ട്ര സഭ. അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂൾ പിടിക്കാനൊരുങ്ങി താലിബാൻ. രാജ്യത്തെ 34 പ്രവിശ്യകളിൽ 18ഉം താലിബാൻ നിയന്ത്രണത്തിലായി. താലിബാൻ മുന്നേറ്റത്തെ തുടർന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥരെ സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുപോകാൻ US സൈന്യം കാബൂളിലെത്തി. ഉദ്യോഗസ്ഥരെ തിരിച്ചെത്തിക്കാൻ ബ്രിട്ടനും സൈനിക നീക്കങ്ങൾ തുടങ്ങി. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും എംബസികൾ താൽക്കാലികമായി അടച്ച് ജീവനക്കാരെ തിരിച്ചു കൊണ്ടുപോവുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ സ്ഥിതി നിയന്ത്രണാതീതമെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. അക്രമം അവസാനിപ്പിച്ച് താലിബാൻ സമാധാന ചർച്ചകൾക്ക് തയ്യാറാകണമെന്ന് UN സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.